ആലത്തൂർ എം പി രമ്യ ഹരിദാസിനെ വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തിയെന്ന പരാതി. ആലത്തൂരിൽ കാലുകുത്തിയാൽ കൊല്ലുമെന്ന ഭീഷണിയും മുഴക്കി. സി പി എം നേതാക്കളും പ്രവർത്തകരുമാണ് ഭീഷണിപ്പെടുത്തിയത്. സംഭവത്തിൽ ആലത്തൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നാസറിനും കണ്ടാൽ അറിയാവുന്ന 7 പേർക്കുമെതിരെ രമ്യ ഹരിദാസ് പരാതി നൽകി. ഞാൻ ഇവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ത് മോശം വേടാണ്? നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത്? താൻ അല്ലെ? താൻ അല്ല, താൻ ഷോ കഴിഞ്ഞോ പട്ടി ഷോ കഴിഞ്ഞോ എന്നാണ് ചോദിച്ചത്. ഞാൻ എന്ത് ഷോ ഇവിടെ കാണിച്ചത്? നമ്മുടെ പ്രതിനിധി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, കൊലവിളിയാണോ മുഴക്കിയത് എം പിക്ക് എതിരെ? എം പിയുടെ പട്ടി ഷോ കഴിഞ്ഞോ എന്ന് പറഞ്ഞ ആക്ഷേപവും ഉണ്ടായി. വീഡിയോയിൽ നിന്ന് വ്യക്തമാണ് എം എൽ എ അത് പറയുന്നതും കേൾക്കാം. എന്താണ് വിശദാംശങ്ങൾ അനിൽ? ഇന്ന് ഉച്ചയ്ക്ക് 2:30 ഇത്തരത്തിലൊരു സംഭവം നടന്നത് എന്നുള്ളതാണ്. ആലത്തൂർ എം പി രമ്യ ഹരിദാസും സംഘവും എം പി ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ് ഒരു സംഘം ഹരിതകർമ്മ സേന അംഗങ്ങൾ ശുചീകരണ പ്രവർത്തികളും മറ്റും നടത്തുന്നുണ്ടായിരുന്നു. ആലത്തൂർ പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ചായിരുന്നു ഇത്തരത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എം പിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് എം പി അവരുമായി ആശയവിനിമയം നടത്തുകയും അവരുമായി സംസാരിക്കുകയും മറ്റുമെല്ലാം ചെയ്യുകയായിരുന്നു. ഈ സമയത്ത് സി പി എമ്മിന്റെ അവിടുത്തെ ഒരു മെമ്പർ, വാർഡ് മെമ്പറും അതുപോലെ തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നാസർ എന്ന വ്യക്തിയും അദ്ദേഹം അടങ്ങുന്ന സംഘം എം പിയെ തടഞ്ഞു നിർത്തുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് ആലത്തൂർ പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. പട്ടി ഷോ കഴിഞ്ഞില്ലേ, എം പിയുടെ പട്ടി ഷോ കഴിഞ്ഞില്ലേ എന്ന തരത്തിൽ ആക്ഷേപിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. നാസറിനും, ഈ ആലത്തൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ നാസറിനും അതോടൊപ്പം കണ്ടാൽ അറിയുന്ന 7 പേർക്കെതിരെയാണ് ഇത്തരത്തിൽ ഈ വധഭീഷണി മുഴക്കി എന്ന പേരിൽ ആലത്തൂർ പോലീസിൽ രമ്യ ഹരിദാസ് എം പി ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ആലത്തൂരിൽ കാലുകുത്തിയാൽ കൊല്ലുമെന്ന് വധഭീഷണി മുഴക്കി എന്നുള്ളതാണ് രമ്യ ഹരിദാസ് പരാതിയിൽ പറയുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ സി പി എം പ്രതിനിധി, ഈ സി പി എമ്മിന്റെ ഈ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന നാസറുമായി ബന്ധപ്പെട്ടിരുന്നു. നാസർ പറയുന്നത് മറ്റൊരു തരത്തിലാണ്. ഈ എം പി അവിടെ വന്ന് സാമൂഹിക അകലം പോലും പാലിക്കാതെ സ്ത്രീകളുമായി അല്ലെങ്കിൽ ഹരിതകർമ്മ സേന അംഗങ്ങളുമായി സംസാരിച്ചു. അത്തരത്തിൽ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അത് ഒരു മെമ്പർ ചോദ്യം ചെയ്തു, സി പി എം പി തന്നെ പഞ്ചായത്ത് അംഗം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ എം പി ഈ ചോദ്യം ചെയ്ത വ്യക്തിയോട് തട്ടിക്കയറുകയായിരുന്നു എന്നുള്ളതാണ് സി പി എം പ്രവർത്തകർ പറയുന്നത്. തുടർന്ന് ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട എം പി ഒരു ജനപ്രതിനിധിയായ സി പി എം വാർഡംഗം മറ്റൊരു ജനപ്രതിനിധിയാണ് അദ്ദേഹത്തോട് ഈ മോശമായ രീതിയിൽ സംസാരിച്ചത് ശരിയായില്ല എന്ന് മാത്രമേ താൻ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് നാസർ പറയുന്നത്. മറ്റ് വധഭീഷണി മുഴക്കി അല്ലെങ്കിൽ ആലത്തൂർ കാലുകുത്തിയാൽ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി എന്നുള്ളത് തെറ്റാണ്, അത്തരത്തിലൊരു പ്രചരണം തെറ്റാണ് എന്നുള്ളതാണ് സി പി എം ആളുകൾ പറയുന്നത്. അതോടൊപ്പം തന്നെ എം പിക്കെതിരെ ആലത്തൂർ പഞ്ചായത്തും പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നാസർ പറഞ്ഞിരിക്കുന്നത്. ആലത്തൂർ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തി എന്ന പേരിൽ രമ്യ ഹരിദാസിനെതിരെ ആലത്തൂർ പഞ്ചായത്തും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും എം പി തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതും അതോടൊപ്പം തന്നെ ഈ സ്ത്രീത്വത്തെ അപമാനിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അല്ലെങ്കിൽ കൊല്ലുമെന്ന് വധഭീഷണി ഉൾപ്പെടെ മുഴക്കി എന്ന് ആരോപിച്ചുകൊണ്ടാണ് ആലത്തൂരിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ നാസറിനും 7 പേർക്കുമെതിരെ സി പി എം പ്രവർത്തകർക്കുമെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ രമ്യ ഹരിദാസുമായി ബന്ധപ്പെട്ട് രമ്യ ഹരിദാസ് ആലത്തൂരിൽ സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ തന്നെ ഇത്തരത്തിൽ സി പി എമ്മുമായി പരസ്യമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നു. വലിയ പ്രശ്നങ്ങൾ സി പി എം പ്രവർത്തകരും രമ്യ ഹരിദാസും തമ്മിൽ ആലത്തൂരിൽ നേരത്തെ ഈ ഒരു രമ്യ ഹരിദാസ് എന്ന വ്യക്തി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വേളയിൽ തന്നെ ആലത്തൂരിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ എം പി ആയതിനു ശേഷവും അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നു എന്നതാണ്. ഏതായാലും ആലത്തൂർ പോലീസ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്ത് മറ്റ് നടപടികളിലേക്ക് കടക്കും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. രമ്യ ഹരിദാസിനെതിരെ സി പി എമ്മിന്റെ ആക്ഷേപം. ആലത്തൂർ എം പി ആലത്തൂരിൽ കാലുകുത്തിയാൽ കൊല്ലുമെന്ന് സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയതായി എം പി പരാതിപ്പെട്ടിരിക്കുന്നു. വിവരങ്ങൾ നൽകിയത് അരുൺ ആലത്തൂർ.